Hello guys, welcome back to my channel Suno's Vlog. അപ്പൊ സുനു നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ. മേക്കപ്പ് കൂടി പോയാ? ഓ, ഞാനല്ലേ മേക്കപ്പ് ചെയ്ത് തരണത്. അതിപ്പോ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ഇക്കറിഞ്ഞൂടെ. ആ, പിന്നെ ഇത് നമുക്ക് എന്താ സംഭവം എന്നറിയോ? ഞാനൊരു പുതിയ പാത്രം വാങ്ങിയിട്ടുണ്ട്. അത് കാണിച്ചു തരാട്ടാ. ആ, ഞാൻ അവിടെ വെച്ചിട്ട് കൊണ്ടുവരുന്ന. അപ്പൊ സുനു എന്റെ പാത്രം കാണിച്ചു കൊടുക്കണേ. പാത്രം അയ്യോ, നല്ല അടിപൊളി പാത്രല്ലേ? എങ്ങനെയുണ്ട്? നല്ല നോൺ സ്റ്റിക്കിന്റെ നല്ല അടിപൊളി പാത്രം. ഓൺലൈൻ ഒന്നും അല്ല കേട്ടാ. പുതിയതിന്റെ വേണം. ഓൺലൈൻ ഒന്നും അല്ല. ഞാന് പിന്നെ കടയിൽ പോയപ്പോ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടപ്പോ കഷ്ടപ്പെട്ട് വാങ്ങിക്കല്ലാതെ നിവർത്തില്ല. ഇതിനൊക്കെ നല്ല റേറ്റുമാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട സാധനം കഷ്ടപ്പെട്ട് വാങ്ങിച്ചു. അത് വേണോ? അത് അതിന്റെ എയറൊക്കെ പോവാനും ഇതൊക്കെയാണ്. സെറ്റ് അല്ലടാ? ഇഷ്ടപ്പെട്ടില്ലേ? ഇത് ഈ പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ വാങ്ങിയ സംഭവം അല്ലേ? അപ്പൊ നമുക്ക് ഇതിലേക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഒരു സംഭവം മുട്ടേറ്റ്. അടിപൊളി സ്നാക്കായിട്ടും സ്നാക്കായിട്ട് വൈകുന്നേരം കുട്ടികൾ വരുമ്പോ കേക്കായിട്ടും ഒക്കെ തോന്നും. പക്ഷെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മളെ മുട്ട, പഞ്ചസാര, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. വേണ്ട. അപ്പൊ നമുക്ക് നല്ല ഒരു അടിപൊളി സാധനം തന്നെ ഉണ്ടാക്കാം. ഞാൻ കാണിച്ചു തരട്ടാ. അപ്പൊ നിങ്ങള് ആവശ്യമുള്ള സാധനങ്ങള് അല്ലേടാ സുനു? ഒരു 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടാ. 5 കോഴിമുട്ട. അത് 4 എണ്ണം, പിന്നെ 1 മേലെ വെച്ചതാ. ഇത് നമ്മളെ വീട്ടിലത്തെ സ്വന്തം കോഴിയുടെ മുട്ട കേട്ടാ. നമ്മളെ വീട്ടില് കുറച്ച് കോഴിയും താറാവൊക്കെ ഉണ്ട്. അവരെ മുട്ടേന്. പിന്നെ ഇതിലേക്ക് നമുക്ക് അതിന്റെ മഞ്ഞയും വെള്ളയും വേറെ ആക്കുക എന്നുള്ള ഒരു ചെറിയൊരു പണിയുണ്ട്. ആ പണി സുനുവിന് പറ്റും തോന്നുന്നുണ്ടല്ലോടാ? പറ്റുമോ? ഈ വേണ്ട, ഞാൻ തന്നെ ചെയ്തോണ്ട്. ഞാൻ ആ മഞ്ഞയും വെള്ളയും ഒന്ന് വേർതിരിപ്പിക്കട്ടെ. പുറം ചൊറിഞ്ഞാൽ വേണ്ടില്ല. ഈ വേണമെങ്കിൽ മൂക്കൊക്കെ വേണമെങ്കിൽ ഏറ്റു പിടിക്കുക. എന്നെ വിശ്വസിക്കാൻ പറ്റൂല. ഈ മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിക്കുക എന്നുള്ളൊരു പ്രോസസ് ചെയ്യുന്ന അത് ഭയങ്കര ഒരു പണിയില്ലടാ സുന. കാണിക്കാൻ പറ്റൂല. നല്ല റിസ്ക് ഉള്ള പരിപാടി ആയിരുന്നു അല്ലേ? അത് ഞാനും എന്റെ സുനും കൂടെ ഇങ്ങനെ വീഡിയോയില് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ ലെങ്ത് കൂടി പോകും. അതുകൊണ്ട് ഞങ്ങള് കാണിച്ചിട്ടില്ല. സുനുവോ? അപ്പൊ വെള്ള മാറ്റി മഞ്ഞയും മാറ്റിട്ടാ. അങ്ങനെ 5 മഞ്ഞയുണ്ട്, അതിന്റെ വെള്ളയാണിത്. ഇനി നമുക്ക് ബീറ്റർ ഉപയോഗിച്ചിട്ട് അതൊന്ന് നല്ല പതപ്പിച്ചെടുക്കാം. ആ വെള്ളം ക്രീമാക്കി എടുക്കാം കേട്ടോ. മുട്ടയുടെ വൈറ്റ് ബീറ്റ് ചെയ്യുന്നതിന്റെ മുന്നേ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് മഞ്ഞ ഒന്ന് ഈ സ്പൂണോട് സുനപ്പൊക്കിന് പൊട്ടിക്കുക. സുന എന്താ ഇഷ്ടം എന്നറിയാം, ഓരോന്ന് പൊട്ടിച്ചെടുക്കാൻ നല്ല ഇൻട്രസ്റ്റാ. അപ്പൊ അതിലേക്ക് നമുക്കൊരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. അധികം ഒന്നും വേണ്ട, കുറച്ചിട്ട് എടുത്താൽ മതി. നമുക്ക് ഇങ്ങനെ കപ്പ് ഇതൊന്നും പറയണ്ട. നമുക്കൊക്കെ ഒരു കൈയിന്റെ കണക്കാല്ലോടാ സുനു? അതാണ് അതിന്റെ ഒരു ഇത്. അപ്പൊ അധികം പഞ്ചസാര ഒന്നും വേണ്ട, കുറച്ച് മതിട്ടാ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പൊ സുനു നമുക്ക് കഴിക്കൂലടാ അത് ഇങ്ങനെ കളയാതെ ഇങ്ങനെ ആക്കാന്? ഒന്ന് ചെയ്ത് കൊടുക്കാം നല്ല പോലെ. എന്നാലും ഇത് തിന്നാനുള്ളതാണ്. ഇങ്ങനെ ചെയ്ത് ഇപ്പൊ സുനു അത്യാവശ്യം കുക്കിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ സുനു? എന്തപ്പൻ? വീട്ടമ്മന്ന് കേട്ടിട്ടുണ്ട്. വീട്ടപ്പൻ. അപ്പൊ ഇന്നാല് അപ്പൻ അങ്ങോട്ട് ചെയ്യൂ. ഇനി ഇന്നാലും ഞാനിത് ബീറ്റ് ചെയ്ത് കൊണ്ടുവച്ചേട്ടാ. ഇവിടെ നമുക്ക് സ്വിച്ച് ഈ ഭാഗത്തൊന്നുമില്ല, പ്ലഗ് ഇവിടെ ഒന്നും പ്ലഗ് ഇല്ല. നമുക്ക് അടുക്കളയ്ക്ക് പോണം. അടുക്കളയ്ക്കല്ല, മറ്റുള്ള ഭാഗത്തേക്ക് പോണം. അപ്പൊ നമുക്ക് അവിടെ വെച്ചിട്ട് നമുക്കത് ബീറ്റ് ചെയ്തോണ്ട് വരാട്ടാ. അല്ല, അവിടെ നിന്ന് ഇളക്കി കുറച്ചേരം. അത് അധികം ഇളക്കാനൊന്നും ഇല്ല. എനിക്ക് വയ്യെങ്കിൽ ഇവിടെ വെച്ചേക്ക, അത്ര മതി. അതിന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അധികം ഒന്നും മധുരം ഇട്ടിട്ടില്ല, എന്നാലും ഒരു കുറച്ച് ആ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാൻ. എന്തൊന്നും വേണ്ട, ഒരു ഇത്തിരി ഉപ്പും പഞ്ചസാരയൊക്കെ അതിലേക്ക് അലിച്ച് ചേർന്നോളും. അപ്പൊ നമുക്ക് ബീറ്റ് ചെയ്യല്ലേ? ഓക്കെ. അപ്പൊ ഗൈസ് നമുക്കിത് ബീറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. ഒരു കൈ കൊണ്ട് ക്യാമറ പിടിച്ചിട്ട് ബീറ്റ് ചെയ്യാൻ നല്ല റിസ്ക് ഉണ്ട്. അപ്പൊ നമുക്ക് ബീറ്റ് ചെയ്തിട്ട്
പതഞ്ഞ് പൊന്തിയതിന് ശേഷം കാണാം. കുറച്ച് കൂടുതൽ ടൈം വെച്ചിട്ട് ബീറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ബീറ്റ് ചെയ്തിട്ട് ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റും കൂടെ ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ല ക്രീമി പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം പഞ്ചസാര ഒന്നും വേണ്ട. നമ്മള് മറ്റേ മുട്ടയുടെ മഞ്ഞയിൽ ഇട്ട പോലെ തന്നെ കുറച്ച് പഞ്ചസാര, ഓവർ പഞ്ചസാര ഒന്നും വേണ്ട. അല്ലേടാ സുനുവോ? ഒക്കെ ഒരു അത്യാവശ്യം ഒരു കുറേശ്ശെ. എന്തീച്ചേ എങ്ങനെ പറഞ്ഞ? കുറച്ചിച്ച. അത് സുനുവിന്റെ ഭാഷ പറഞ്ഞ കുറച്ചിച്ച അല്ലേ? അത് കലക്കണമെന്നൊന്നുമില്ല, അത് അത്ര കലങ്ങിയാ മതി. അപ്പൊ നമുക്ക് ഈ പഞ്ചസാര ഇട്ടതിന് ശേഷം, സാധാരണ പഞ്ചസാര ഇടുമ്പോ നമ്മൾ എന്ത് ചെയ്യും, ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് ബാലൻസ് ചെയ്യും. ആ നുള്ള് ഉപ്പാണ് ഇപ്പിട്ട് കിട്ടാ. അപ്പൊ ഞാൻ ഇതൊന്നും കൂടെ ബീറ്റ് ചെയ്ത് കൊണ്ടിട്ടെ. ഇവിടെ ഒരു പ്ലഗ് ഇല്ലടോ, അതാണ്. സ്വിച്ച് ഒന്നുമില്ല ഈ ഭാഗത്ത്, എവിടെ സ്വിച്ച് ഇല്ല. അതുകൊണ്ടാണ് അങ്ങോട്ട് കൊണ്ടുപോണത്. അപ്പോ നമ്മള് ഒന്നും കൂടെ ബീറ്റ് ചെയ്തിട്ട് വരാട്ടാ. അപ്പൊ നമ്മള് പഞ്ചസാര ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്ത് ഇതാ ഇപ്പൊ വൃത്തിയാക്കിയിട്ട് നല്ല സെറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടടാ. അപ്പൊ ഇനി നമുക്ക് ഗ്യാസിന്റെ അടുത്തേക്ക് പോവാം. നല്ല സെറ്റ്, നല്ല ക്രീമി വരുവായിട്ടാ. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഗ്യാസിന്റെ അടുത്ത് പോയിട്ട് നമ്മളെ പുതിയ പാത്രത്തിലടാ സുനു, എനിക്കെന്താ പറയാത്തത്? ഇടക്കിടക്ക് എടാ ഒഴിവാക്കല ഇതാക്കല അവിടെ വെച്ചാ. അപ്പൊ എനിക്ക് അല്ലെങ്കിലോ ഇരിക്കാൻ പയ്യോ, ഒന്ന് നിവർത്തിരിക്കടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഞങ്ങള്. അപ്പൊ അല്ല, അവര് എല്ലാരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വീണ്ടും വീണ്ടും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെയൊക്കെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് അവർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കാണ് അല്ലേ? കൊതിപ്പിക്ക അല്ല, അവരൊക്കെ ഉണ്ടാക്കി നോക്കട്ടെ. ഇതിനധികം ചെലവില്ല. ആകെ 5 കോഴിമുട്ടൊക്കെ ചെലവുള്ളൂ. പിന്നെ നമ്മളെ വീട്ടില് പഞ്ചസാര അത്ര തോനൊന്നും വേണ്ട. നമ്മള് കപ്പ് കണക്കൊന്നും പറഞ്ഞില്ലല്ലോ. ഒരു ലേശം 2 പ്രശ്നമുണ്ട്. എന്താണ് ഏതാണ്? ബീറ്ററാ? ബീറ്റർ ഇപ്പൊ ഒരു വിധമുള്ള വീടുകളിലൊക്കെ ഉണ്ട്. അഞ്ഞ് മിക്സിയിൽ അടിച്ചാ എന്താ അതിന്റെ അവസ്ഥ എന്ന് എനിക്ക് അറിഞ്ഞൂടട്ടാ. ഇവിടെ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ബീറ്ററിലാണ്. അതുകൊണ്ട് സുനു അടുക്കളയിലെത്തി. അപ്പൊ ഇനി അടുക്കളയിൽ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ഗ്യാസ് ഓൺ ചെയ്യാം. അതിന് വേർക്കണ്ട, ഗ്യാസ് കേടരും അടുപ്പ്. അപ്പൊ കത്തിയില്ലേ? കത്തി. അപ്പോ ഇനി അതൊന്ന് ചൂടായിക്കോട്ടെ. കുറച്ചു നേരം ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നെയ്യോ എന്താ ഉള്ളതെന്ന് വെച്ചാല് അത് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ സുനുവിന് അത്ര ഇഷ്ടല്ല. ഇല്ലല്ല, നെയ്യിന്റെ സ്മെല്ല് അവർക്ക് ഇഷ്ടല്ല. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാലടാ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിന്റെ എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ എത്തുന്ന രൂപത്തിലാക്കി കൊടുക്കട്ടോ. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ അടിയിൽ പൊട്ടിപ്പൊടിക്കൊന്നുമില്ല, നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ്. എന്നാലും നമുക്ക് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം സുനു ഉണ്ടാക്കി വെച്ച ആ മുട്ടയുടെ മഞ്ഞ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടോളൂണ്ട് കേട്ടോ എല്ലാവരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്കും ലോ ഫ്ലെയിമിലേക്ക് മാറ്റാട്ടോ, ഇല്ലെങ്കിലേ കരിഞ്ഞു പോകും. അപ്പൊ ഇതാ വെള്ളം പാർന്ന് ചുഴച്ചാലൊന്നും പരിപാടിയില്ല. ഇത് നല്ല പോലെ നമുക്ക് ഇങ്ങനെ ഉണ്ട് ചുഴറ്റി കവർ ചെയ്ത് കൊടുക്കാം. കണ്ട നല്ല സെറ്റ് ആയില്ലേ? അടിപൊളിയായി. ഇനി നമുക്ക് ഇതൊന്ന് റെഡിയാക്കി വരട്ടെ കേട്ടോ. അപ്പൊ ഗൈസ് ഇത് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോ നമുക്ക് കൈമല് വരുന്നില്ല. ആ പരുവെത്തി കഴിഞ്ഞാല് നമുക്ക് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് മുട്ടയുടെ വെള്ള. ആ വെള്ള പതപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ വെള്ള നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ റെഡി ആയില്ലേ? ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളിതിനെ നല്ല റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് സെറ്റ് ആക്കിട്ടാ. ഇങ്ങനെ അധികം ഇത്രത്തോളം വലുപ്പം വേണ്ട. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇതിന് നമ്മള് മീനൊക്കെ പൊരിക്കണ നോൺ സ്റ്റിക്കിന്റെ ആ പാത്രം ഇതിന് നല്ല പാകം. അങ്ങനെ ആവുമ്പോ നമ്മള് ഇടുന്ന സമയത്ത് ഈ അരിക്കിനൊന്നും ഒട്ടി പിടിക്കൂല. നല്ലട സുനു. മൂടി വെക്കാം. അപ്പൊ ഇനി നമുക്ക് മൂടി വെക്കാം കേട്ടോ. നമുക്കിതില് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം.
അപ്പൊ ഇനി ഇത് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ ഏകദേശം 5 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇതാ നല്ലോണം ഉയർന്ന് പൊന്തി വന്നിട്ടുണ്ട് നമ്മുടെ പിന്നെ ഇതാ നല്ലോണം ഉയർന്നു വന്നിട്ടുണ്ട് അല്ലേ? എത്രത്തോളം ഉയർന്നു? ഇനി നമുക്ക് കുറച്ച് സമയം കൂടി ഈ ഭാഗം കൂടെ ഒക്കെ ഒന്ന് പൊന്തി വരാനുണ്ട്. അപ്പൊ നമുക്ക് നോക്കട്ടോ. വെറും 5 മുട്ടുണ്ട് ഇത്രയും വലുപ്പമുള്ള ഈ ഒരു കുണ്ടുള്ള ഈ പാത്രം നിറയെ ഇത് പൊന്തി വന്നെങ്കിൽ നമുക്ക് സെറ്റ് ആയില്ലേ? അടിപൊളി. ഒരു അപ്പക്കാരോ ഒരു ബേക്കിംഗ് സോഡയോ ഒന്നും എന്താ പറയാ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്തിട്ടില്ല. വെറും പഞ്ചസാര, നമ്മുടെ മുട്ട, പഞ്ചസാരന്നെ നമ്മള് ചായയിലിടണം അത്രേ ഉള്ളൂ. അല്ലാതെ 1.5 കപ്പ് 2 കപ്പ് അങ്ങനത്തെ ഒരു സംഭവമില്ല. അപ്പൊ നമ്മളെ സാധാരണക്കാർക്ക് നമ്മളെ സുനോ എന്റെ സുനുവിന്റെ ഒക്കെ പോലുള്ള അല്ലേടാ സാധാരണ ഇതാ പൊന്തി പൊന്തി വന്നിട്ടുണ്ട്. അമ്മോ എന്റെ മൂടി പൊട്ടിപ്പോവോ സുനോ? ഓപ്പൺ ആക്കിയാൽ അതിന്റെ ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ലല്ലോ ഗൈസ്. അതുകൊണ്ടാണ് എന്റെ അമ്മ ഇതാ പൊന്തി പൊന്തി വന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. എന്റെ അമ്മ മൂടിപ്പോ തട്ടി മഞ്ഞ് പോലല്ലേ? ഓ നല്ല ക്ലൗഡ് മേഘം പോലല്ലടാ സുനു. അടി കരിയൊന്നുമില്ലടാ. ഞാൻ നല്ല ലോ ഫ്ലെയിമിലായിട്ടാ വെച്ചിരുന്നത്. മുടി പൊന്തുന്നുണ്ടാ? പൊന്തി പൊന്തി വരുന്നുണ്ട്. എന്റെ മൂടി ഇതാ സ്വയം തുറന്നു വരുന്നുണ്ട് ഗൈസ്. തുറക്കണീന്ന് പറയുന്നുണ്ട് അല്ലേ? അമ്പോ എമ്മാതിരി സംഭവട്ടെ. ഞാൻ ഇത്രത്തോളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അടിപൊളി. എന്താടാ ഞാനേ തുറന്നു നോക്കല്ലേ? അതിന്റെ മൂടിമ പറ്റിപ്പോയി. ജോ പണിവാളി. മൂടിമ തട്ടാൻ പാടുണ്ടായിരുന്നില്ല അല്ലേ? മൂടി തുറന്നു നോക്കി. അപ്പൊ നമ്മളെ മൂടിമ തട്ടിയ കാരണം അതിന്റെ ഷേപ്പ് നഷ്ടായില്ലടാ സുനു. അത് സാരല്ല. ഇനി നമുക്ക് പാത്രത്തിലേക്ക് കൊട്ടി നോക്കാം. അത് കുറേശ്ശെ താന്ന് പോകുന്നുണ്ട് തുറന്നപ്പോ. അപ്പൊ ഇനി നമുക്ക് കൊട്ടി നോക്കാം. അതാ ഇവിടെ നല്ല സെറ്റ് ആയിട്ട് നല്ല മഞ്ഞ് പോലുള്ള ഒരു സാധനം. അതിന്റെ പേരെന്താ ഇടുക? മഞ്ഞ് പോലെയുള്ള ഒരു അപ്പം അല്ലേ? മഞ്ഞ. അപ്പൊ നമ്മൾ ഇതിനെ നല്ല പോലെ ഇങ്ങനെ നടുകൊണ്ട് മുറിച്ചെടുക്കാം. ഞങ്ങളോടത്തെ കത്തി ഇതാട്ടാ, ഇരുമ്പിന്റെ കത്തിയാണ്, സ്റ്റീലിന്റെ കത്തി ഇല്ല. അതുകൊണ്ട് ക്യാമറയിൽ നല്ല ഭംഗിയൊന്നും ഉണ്ടാവില്ല അല്ലെ കാണാന്. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് കട്ട് ചെയ്യാം. ക്യാമറ പിടിച്ചോണ്ട് കട്ട് ചെയ്യാൻ എനിക്ക് നല്ല റിസ്ക് ഉണ്ട്. എനിക്ക് കട്ട് ചെയ്യാൻ വൈക്കോടാ, ഷേപ്പ് ഒക്കെ മാറും. അപ്പൊ ഞാനേ ക്യാമറ ഇവിടെ വെക്കട്ടെ, എന്നിട്ട് കട്ട് ചെയ്യാം. അപ്പൊ ഗൈസ് ഇതാ നമ്മുടെ മഞ്ഞപ്പം സെറ്റാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വെക്കേണ്ട താമസമുള്ളൂ കേട്ടോ. ഏത് മൂർച്ചയില്ലാത്ത കത്തി കൊണ്ടും സൂപ്പർ ആയിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോകും. അത്രക്ക് സോഫ്റ്റ് ആണ് കേട്ടോ സുനു. അപ്പൊ നമുക്ക് ഇതിനെ മേലക്ക് മറിച്ചിട്ടാലോ? ഇതിന്റെ അടി എങ്ങനെയാണെന്ന് നമുക്ക് കാണണ്ടടാ സുനു. എല്ലാരും കാണണ്ടേ? അപ്പൊ നമുക്ക് അതിന്റെ അടി ഒന്ന് കണ്ടോക്കാം. അതൊന്നുമില്ല. അപ്പൊ അതിന് മഞ്ഞയാണ് അതിന്റെ അടിയിൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതിന്റെ മേലൊക്കെ ഒന്ന് മറിച്ചിട്ട് നോക്കാം. അടിപൊളി. അതതിന്റെ മേലെ വെച്ചപ്പോ നമ്മളെ മഞ്ഞ സെറ്റ് ആയിട്ട് എന്ത് ഭംഗിയാണ് കാണാനോ. ഇത് ശരിക്കും മഞ്ഞപ്പത്തല്ലേ? കൊണ്ടുപോകണം നമ്മൾ ടേബിൾ മക്ക്. ഈ അടുക്കള രസല്ലേ? അടുക്കള കാണാൻ തന്നെ ഒരു രസമില്ല. അപ്പൊ നമ്മള് കേടെടുത്തല്ലോ സുനോ. പോരണ്ട, അവിടെ നിക്കട്ടെ, ഒന്ന് ഫോട്ടോ എടുക്കാനുള്ളതാണ്. അവിടെ ഇതൊരു ആക്രാന്തം. ഈ ക്യാമറന്റെ മുന്നിലെങ്കിലും ഒരു സൗകര്യം തന്നൂടാ. അപ്പൊ സുനു എങ്ങനെയുണ്ട് മോനെ എന്റെ കടി? സെറ്റ് അടിപൊളി. അപ്പൊ നമ്മള് ഇത് വെച്ചെടുത്ത എന്തിനാന്നറിയോ? അതവിടെ നിക്കണുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ബാക്കിൽ വെച്ചെടുത്ത് സപ്പോർട്ടിൽ വെച്ചെടുത്തായിരുന്നു. ഇപ്പൊ നിക്കണ്ട്. നമ്മളാ 2 ഉള്ളതിനെ മറിച്ചിട്ടുണ്ട് വെച്ചെടുത്തല്ലേ? ഒരു മിന്നല് മഞ്ഞ് പോലെ അല്ലേ? എന്റെ ഡിസ്പ്ലേ പോകണ്ടടാ ഫോണിനൊരു മിന്നല്. അപ്പൊ സുനു ഇങ്ങനെ മൊഞ്ച് നോക്കി നിക്കണേ. ഞാനിതിന്റെ റൗണ്ട് എടുക്കട്ടെ. ഇതിന്റെ മേൽഭാഗം എന്താ സെറ്റ്. ഇങ്ങനെ മഞ്ഞ് പോലുള്ള അപ്പം കുലുങ്ങുണ്ട്. നല്ല സോഫ്റ്റ് ആട്ടാ. ഇവിടെയൊക്കെ നല്ല സോഫ്റ്റ്, നല്ല വെന്തിട്ടുണ്ട്. നമ്മളെ അടിപൊളി സോഫ്റ്റ് ആണെന്നല്ലേ? അപ്പൊ ഇനി സുനുവിനെ അധികം ഇങ്ങനെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല. നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് കഴിച്ചാലോ? അപ്പൊ കട്ട് ചെയ്തിട്ടുള്ള പീസ് നമുക്ക് തമ്പനയിലിടാം. നല്ല മിന്നുണ്ട്. ഫോണിന് എന്തോ പറ്റാൻ തുടങ്ങുന്നുണ്ട് തോന്നുന്നുണ്ട്. അസുഖങ്ങളുണ്ട്. ഫോണൊക്കെ മാറ്റണം ഇൻഷാ അല്ലാഹ്.